കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ് ഈ ആവേഴ്ചത്തോടിന്റെ ഈ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ ഒരു ഗ്രില്ല് ഈ മഴ പെയ്തതിനോടൊപ്പം തന്നെ ഈ അങ്ങോട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഗ്രില്ല് കാത്തിരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ആ ഗ്രില്ല് പൊട്ടിപ്പോയിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒഴുക്ക് കൂടിയ സമയത്ത് ജോയ് ഈ ഗ്രില്ല് കടന്ന് അകത്തേക്ക്, അതായത് ഇത് എത്തിച്ചേരുന്നത് പാർവതി പുത്തനാറിലേക്കാണ്, അങ്ങോട്ടേക്ക് ഒഴുകിപ്പോയോ എന്നൊരു സംശയം കൂടി ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട് എന്ന്. അതുകൂടിയാണെന്നുണ്ടെങ്കിൽ ഈ രക്ഷാദൌത്യ സംഘത്തിന് വലിയ വെല്ലുവിളിയാണ്. കാരണം അത്രയും ഭാഗത്തുകൂടി തിരച്ചിൽ നടത്തേണ്ട ഒരു ആവശ്യകതയിലേക്ക് വരുന്നു. ഇപ്പോൾ നിലവിൽ ഇത്തരത്തിൽ ഇന്നലെ ഇന്നുമായിട്ടൊക്കെ നടത്തിയ ഒരു തിരച്ചിൽ എന്ന് പറയുന്നത് ഈ റെയിൽവേ പ്ലാറ്റ്ഫോമിന്റെ അടിയുള്ള അമേരിഞ്ചൻ തോടിന്റെ 250 മീറ്റർ ഇടയിലാണ്. അതിൽ ഈ ജോയിയെ കാണാതായ ഈ ആമേഴിഞ്ചൽ തോടിന്റെ പ്രവേശന മുഖത്തു നിന്നും അകത്തേക്കും, അതേപോലെ തന്നെ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിന്റെ മാൻഹോളിൽ നിന്ന് ഈ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക്, അതായത് ഈ പ്രവേശന മുഖത്തേക്കുമാണ് ഇതുവരെ തിരച്ചിൽ നടത്തിയിരുന്നത്. ഇന്നലെ ഈ റോബോട്ടിക് സാങ്കേതിക വിദ്യ ഉപയോഗിച്ചും മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലെ മാൻഹോളിന്റെ അവിടുത്തെ മാലിന്യമാണ് നീക്കം ചെയ്തത്. അവിടെ നിന്നും ജോയിയെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ ഗ്രില്ല് പൊട്ടിപ്പോയിട്ടുണ്ട്, അവിടേക്ക് ഈ ജോയി ഒഴുകിപ്പോയിട്ടുണ്ടോ, അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടോ എന്നൊരു സംശയം നിലനിൽക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് രക്ഷാദൌത്യത്തിന് വലിയ വെല്ലുവിളിയാണ്. അങ്ങോട്ടേക്കും തെരച്ചിൽ നടത്തേണ്ടി വരും, അപ്പോൾ വീണ്ടും രക്ഷാദൌത്യം നീളും എന്നുള്ളതാണ്. പക്ഷേ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ടണലിന്റെ അടിയിൽ, അതിൽ ഈ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിനും മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിനും ഇടയിൽ ഇതുവരെയും NDRF സംഘത്തിന് അല്ലെങ്കിൽ ഈ രക്ഷാദൌത്യ സംഘത്തിന് തെരച്ചിൽ നടത്തുന്ന സംഘത്തിന് അങ്ങോട്ടേക്ക് എത്താൻ സാധിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ മാലിന്യ കൂമ്പാരം അല്ലെങ്കിൽ ഈ മാലിന്യ മല തന്നെയാണ്. കാരണം ഇന്നലെ ഈ നീരൊഴുക്കുണ്ടായിരുന്ന സമയത്ത് ഇതൊരു ഈ വേസ്റ്റുകളുടെ അടിയിൽ കൂടിയെങ്കിലും സ്കൂബ ടീമിന് ഡൈവ് ചെയ്ത് അങ്ങോട്ടേക്ക് പോകാൻ സാധിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. പക്ഷേ വലിയ നീരൊഴുക്കായിരുന്നു, ഈ ട്രെയിനുകളും മറ്റും വരുന്നതുകൊണ്ട് തന്നെ ടണൽ താഴേക്ക് നിൽക്കുകയും മുട്ടുകുത്തി പോലും നിൽക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യം കൂടി ആയിരുന്നില്ല. ഇന്ന് പക്ഷേ അതിൽ നിന്ന് സാഹചര്യം മാറി ഈ അഴുക്കുകൾ കട്ട പിടിച്ചൊരു ബെഡ് പോലെ അല്ലെങ്കിൽ ഒരു ടണലിന് താഴേക്ക് ഇങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതിന്റെ ഇടയിലേക്ക് കയറാനായി അല്ലെങ്കിൽ അതിനിടെ ഇടയിലേക്ക് ഈ ദൌത്യ സംഘത്തിന് ചെല്ലാനായി പറ്റുന്നൊരു സാഹചര്യമല്ല നിലവിലുള്ളത് എന്നുള്ളതാണ് ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും സ്കൂബ സംഘവും ഒക്കെ നമ്മളോട് പറയുന്നത്. അതിനായാണ് ഈ റോബോട്ടിക് സാങ്കേതിക വിദ്യ ഇറക്കുന്നത്. നമ്മൾ മനസ്സിലാക്കുന്നത് ഈ ആമിഴിഞ്ചാൻ തോടിന്റെ പ്രവേശന മുഖത്തേക്ക് ഈ ഹൈഡ്രോളിക് പ്രഷർ ഉപയോഗിച്ചുകൊണ്ടുള്ള ഈ വലിയ റോബോട്ടിക് സാങ്കേതിക വിദ്യ, അതായത് ഇന്നലെ രാത്രി 1 മണിയോടെ ജൻ റോബോട്ടിക്സ് ഇങ്ങോട്ടേക്ക് എത്തിച്ച ഈ റോബോട്ടിക് സാങ്കേതിക വിദ്യ ഈ പ്രവേശന മുഖത്തിറക്കി അതിന്റെ മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ കഴിയും എന്നുള്ളത് തന്നെയാണ്. പക്ഷെ അതിനും ഒരു പരിമിതി ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ഈ അഴുക്കുകൾ അത് പൂർണ്ണമായി എടുത്തു മാറ്റാൻ സാധ്യമല്ല, അതിന് ഈ റോബോട്ടിനോടൊപ്പം ഒരാൾ കൂടി ഇറങ്ങേണ്ടതുണ്ട്. പക്ഷേ അയാൾക്ക്, ഇറങ്ങുന്ന ആൾക്ക് അവിടെ നിൽക്കാൻ പറ്റുന്ന ഒരു സാഹചര്യവും ഒന്നുമല്ല. പക്ഷെ അത് എങ്ങനെയാകണം എന്നുള്ളത് NDRF സംഘത്തിന്റെ അടക്കം നിർദ്ദേശത്തിനനുസരിച്ചായിരിക്കും ഇനി തീരുമാനങ്ങൾ എടുക്കുക എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതാണ്ട് ഈ ജോയിയെ കാണാതായിട്ട് ഒരു ദിവസം 24 മണിക്കൂർ പിന്നിട്ടു, ഈ 18-19 മണിക്കൂറായി രക്ഷാദൌത്യം നീളുകയാണ്. ഇപ്പോഴും ആ രക്ഷാദൌത്യത്തിനായി കാര്യങ്ങൾ നീക്കുകയാണെന്നുള്ളതാണ്. മാലിന്യം തന്നെയാണ് ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത്. ഈ മാലിന്യം മാറ്റിയെങ്കിൽ മാത്രമേ ഈ ഏതെങ്കിലും തരത്തിൽ അതിനകത്തേക്ക് MG പ്രതീക്ഷയും ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാനായി. പ്രതീക്ഷ, ഈ രക്ഷാദൌത്യം എവിടെയും എത്തിയിട്ടില്ല. നിലവിൽ ഇപ്പോ 18 മണിക്കൂറുകൾ കഴിഞ്ഞിരിക്കുന്നു രക്ഷാദൌത്യം തുടങ്ങിയിട്ട്. ഇന്നലെ 11 മണിക്കാണ് ഈ തൊഴിലാളിയെ കാണാതായത്. റെയിൽവേ അധികൃതർ എങ്ങനെയാണ് സഹകരിക്കുന്നത്, എന്തൊക്കെയാണ് അവരുടെ പ്രതികരണം? ആ വേണു, നിലവിൽ റെയിൽവേയുടെ ഭാഗത്ത് നിന്ന് സഹകരണമുണ്ട്. നേരത്തെ മന്ത്രി വി ശിവൻകുട്ടിയും അക്കാര്യം തന്നെയാണ് പറഞ്ഞിരുന്നത്. പക്ഷേ തുടക്കഘട്ടത്തിൽ വലിയ തരത്തിലൊരു വാക്കുതർക്കം അല്ലെങ്കിൽ ഈ പരസ്പരം പഴിചാരിയുള്ള ഏറ്റുമുട്ടലുകളായിരുന്നു ഉണ്ടായിരുന്നത്. രക്ഷാപ്രവർത്തനത്തിന്റെ ആദ്യ മണിക്കൂറിൽ ഉൾപ്പെടെ ഇതിന്റെ ഉത്തരവാദിത്തം ആര് എന്ന ചോദ്യം അല്ലെങ്കിൽ അതിന്റെ ഉത്തരവാദികൾ ആര് എന്ന തരത്തിൽ വലിയ പഴിചാരലുകളായിരുന്നു ഇന്നലെ കേട്ടിരുന്നത്. പക്ഷേ വൈകിയെങ്കിലും ഇന്ന് എല്ലാ വകുപ്പുകളുടെയും ഏകോപനത്തോടുകൂടിയുള്ള ഒരു രക്ഷാപ്രവർത്തനം നടക്കുന്നു എന്നതാണ് പ്രതീക്ഷ നൽകുന്ന മറ്റൊരു കാര്യം. കാരണം ഈ പൂർണ്ണമായും ഈ ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നത്. അതിന് സഹായത്തിനായി NDRF സംഘം ഇവിടെയുണ്ട്. റോബോട്ടിക് സാങ്കേതിക വിദ്യയുണ്ട്. നഗരസഭാ ജീവനക്കാരുടെ ഭാഗത്ത് നിന്ന് വലിയ പിന്തുണ ഈ മാലിന്യം നീക്കം ചെയ്യുന്ന കാര്യത്തിലുണ്ട്. അതിനൊപ്പം തന്നെ റെയിൽവേ അധികൃതർ, റെയിൽവേ ജീവനക്കാരടക്കം ഈ സ്ഥലത്ത് ക്യാമ്പ് ചെയ്ത ആവശ്യം വേണ്ട സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ പൂർണ്ണമായ ഒരു ഏകോപനം നിലവിൽ രക്ഷാപ്രവർത്തനത്തിൽ നടക്കുന്നുണ്ട്. ഇന്നലെ ആദ്യഘട്ടത്തിൽ അത് ഉണ്ടായില്ല എന്നതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം.
ഈ മാലിന്യ നീക്കമായിരുന്നു പ്രധാനമായും ഈ തർക്ക വിഷയം ആയിരുന്നത്. റെയിൽവേയുടെ അധീനതയിലുള്ള ഈ സ്ഥലത്ത് മാലിന്യ നീക്കം നഗരസഭയ്ക്ക് കഴിയില്ല, അല്ലെങ്കിൽ നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് മാലിന്യ നീക്കത്തിന് ശ്രമിച്ചപ്പോൾ ജീവനക്കാർക്കെതിരെ ഉൾപ്പെടെ കേസെടുക്കുന്ന സാഹചര്യം ഉണ്ടായി എന്ന് തുടങ്ങി വലിയ വാദപ്രതിവാദങ്ങളായിരുന്നു ഇരു കൂട്ടരുടെയും ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നത്. പക്ഷേ അതൊക്കെ മാറ്റി നിർത്തി ഇപ്പോൾ രക്ഷാപ്രവർത്തനം കാര്യമായി പുരോഗമിക്കുന്നുണ്ട്. പക്ഷേ ഒരു പ്രതീക്ഷ നൽകുന്ന ഒരു വാർത്തയും നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നില്ല എന്നതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. ഈ ജോയി അകപ്പെട്ട ഏകദേശം 18-19 മണിക്കൂർ ആകുന്നു, അപ്പോഴും ഈ ജോയി ഉണ്ടെന്ന് കരുതപ്പെടുന്ന സ്ഥലത്തേക്ക് പോലും രക്ഷാപ്രവർത്തകർക്ക് എത്താൻ കഴിഞ്ഞില്ല എന്നതാണ് ഏറ്റവും നിർഭാഗ്യകരമായ കാര്യം. അതിന് കാരണം എന്ത് എന്ന് കഴിഞ്ഞ മണിക്കൂറുകളിലും കഴിഞ്ഞ ദിവസങ്ങളിലും നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം തന്നെയാണ്. ആ ഒരു മാലിന്യം തന്നെ ഇവിടെ നിന്ന് മാലിന്യം ഒരു വശത്തു കൂടി നീക്കം ചെയ്യുമ്പോഴും മറുവശത്ത് നിന്ന് ഈ മാലിന്യം ഇവിടേക്ക് ഒഴുകി വരുന്ന ഒരു സാഹചര്യം കൂടി നിലവിലുണ്ട്. കാരണം ഈ ടണലിന്റെ ഒരു 20 മീറ്റർ അപ്പുറത്ത് ഇപ്പോഴും മാലിന്യം കുന്നുകൂടി കിടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ചെറിയ ഒഴുക്കുള്ളപ്പോൾ തന്നെ ആ മുകൾ ഭാഗത്ത് നിന്ന് മാലിന്യം ഈ ടണലിലേക്ക് വന്ന് എത്തിച്ചേരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മാലിന്യ നീക്കമാണ് നിലവിൽ പുരോഗമിക്കുന്നത്. ഒരു സ്കൂബ സംഘം നിലവിൽ ഈ ടണലിനകത്തുണ്ട്, ടണലിനകത്ത് പരിശോധന നടത്തുകയാണ്. പക്ഷേ അധിക ദൂരം ഈ രക്ഷാപ്രവർത്തകന് പോകാൻ കഴിയുന്നില്ല. അത് അവിടെ മാലിന്യം അടിഞ്ഞുകൂടിയൊരു സാഹചര്യം തന്നെയാണ്. നിലവിൽ 50 മീറ്റർ പരിശോധന നടത്തിയെങ്കിലും ജോയിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതിനപ്പുറത്തേക്കുള്ള ഒരു പരിശോധനയ്ക്കാണ് നിലവിൽ ഈ ഫയർഫോഴ്സ് സംഘം ആലോചിക്കുന്നത്. ഒപ്പം കൂടുതൽ ഒരു സാങ്കേതിക സഹായം ഈ ജെൻ റോബോട്ടിക്സിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. അവരുടെ കൂടുതൽ ഈ സാങ്കേതിക സംവിധാനങ്ങൾ ഈ സ്ഥലത്ത് എത്തിച്ചിട്ടുണ്ട് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. അതിൽ നിന്ന് കൃത്യമായും ഈ ദൃശ്യങ്ങൾ, അതായത് ഈ ടണലിനുള്ളിലെ ദൃശ്യങ്ങൾ ഈ റോബോട്ടിക് സാങ്കേതിക വിദ്യയിലൂടെ ലഭിക്കുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പുറത്തു നിന്നുള്ള രക്ഷാപ്രവർത്തകർ, ഒപ്പം ഈ മുങ്ങൽ വിദഗ്ധരടക്കം മറ്റ് നടപടികളിലേക്ക് കടക്കുന്നത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ അടുത്ത സംഘം ഈ ടണലിനുള്ളിലേക്ക് പോകും. അതിനുശേഷമായിരിക്കും മറ്റ് നടപടികളിലേക്ക് കൂടി കടക്കുന്നത്. ഏകദേശം 119 മീറ്റർ ആണ് ഈ ആമയഴഞ്ചൻ തോട് റെയിൽവേ ലൈനിന്റെ അടിഭാഗത്ത് കൂടി പോകുന്നത്. അതിനുള്ളിൽ തന്നെ ജോയി ഉണ്ടാകുമെന്നതാണ് നിലവിൽ പ്രതീക്ഷിക്കുന്ന കാര്യം. പക്ഷേ അത് പൂർണ്ണമായും തിരച്ചിൽ നടത്താൻ ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരെ കൊണ്ട് കഴിയുന്നില്ല. അതിന്റെ ഒരു പകുതിയോളം പോലും നിലവിൽ തിരച്ചിൽ എത്തിയിട്ടില്ല. അതിൽ ഈ മാലിന്യ നീക്കമാണ് പ്രധാനപ്പെട്ട തടസ്സമായി നിൽക്കുന്നത്. ഈ ടണലിന്റെ ഒരു സാഹചര്യം, അല്ലെങ്കിൽ അതിന്റെ ഒരു നമ്മൾ പുറത്ത് കാണുന്ന ആ ഒരു രീതി അല്ല ടണലിനുള്ളിൽ എന്നതാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പറയുന്നത്. കാരണം നിലവിൽ ഇവിടെ കാണുമ്പോൾ വീതിയുള്ള ഭാഗമാണ്, പക്ഷേ ഉള്ളിലേക്ക് പോകുന്തോറും വീതി കുറഞ്ഞ ഇടുങ്ങിയ മാൻഹോൾ പോലുള്ള സാഹചര്യമാണ് എന്നതാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഒരു കേവ് ഡൈവിംഗ് എന്ന രീതിയിലുള്ള രക്ഷാപ്രവർത്തനമാണ് ഇവിടെ നടത്തുന്നത്. അതുകൊണ്ടാണ് ഈ രക്ഷാദൌത്യം ഇത്രത്തോളം വൈകാനുള്ള ഒരു സാഹചര്യം. എന്തായാലും ഈ 20-20 മണിക്കൂറിലേക്ക് രക്ഷാപ്രവർത്തനം അടുക്കുമ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് മുമ്പ് തന്നെ പ്രതീക്ഷ നൽകുന്ന എന്തെങ്കിലും ഒരു വാർത്ത നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കുമെന്നതാണ് ഈ എല്ലാവരും പ്രതീക്ഷിക്കുന്ന കാര്യം. എന്തായാലും പൂർണ്ണമായും എല്ലാവരുടെയും സഹായത്തോടു കൂടിയുള്ള രക്ഷാപ്രവർത്തനം നിലവിൽ പുരോഗമിക്കുന്നുണ്ട്. ആരോഗ്യവകുപ്പിന്റെയും ഒപ്പം മറ്റ് ബന്ധപ്പെട്ട വകുപ്പുകൾ, പോലീസ്, ഇവരെല്ലാം തന്നെ നിലവിൽ ഉണർന്ന് പ്രവർത്തിക്കുന്നുണ്ട്.